ഹലോ, മാജിക് അറീനയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പാള കൊണ്ട് എങ്ങനെ മനോഹരമായ പൂക്കൾ ഉണ്ടാക്കുക എന്നാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ. നമ്മളെ വീട്ടിൽ സാധാരണ പാള ഉണ്ടാവില്ലേ, കവുങ്ങിൽ നിന്ന് വീഴുന്ന പാള, ആ പാള വെച്ചിട്ട് അതിമനോഹരമായ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് കേടുവരുന്നില്ല, അത് കുറേ കാലം കേടുകൂടാതെ ഇരിക്കും. ഒരു പാള എടുക്കാം. ഈ പാള നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇനി ഈ പാള നമുക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ എന്നിട്ട് ചെറിയ പീസ് പീസാക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു തൊലിയുണ്ട്, തൊലി പോലെ ഒരു അതും കൂടെ അടർത്തി കളയാം. കണ്ടില്ലേ, ഇത് ഇതുപോലെ. ചെറിയ പീസാക്കിയ പാളല്ലേ, അത് നമുക്ക് അതിൻ്റെ നടുവിൽ കത്തി വച്ചിട്ട് ഒന്ന് മുറിച്ചാൽ അത് നമുക്ക് പതുക്കെ ഇങ്ങനെ ചീന്തിയെടുക്കാൻ പറ്റും. ചീന്തിയിട്ട് അതിൻ്റെ കനം കുറയും. അത് വെച്ചിട്ടാണ് നമ്മൾ പൂവിനുള്ള ഇതളുകൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതളുകളുടെ വലുപ്പത്തിൽ പാള കട്ട് ചെയ്ത് അത് ആ ഇതളിൻ്റെ ഷേപ്പിനെ അങ്ങനെ വെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് പൂവിന് ഉള്ള ഇല ഉണ്ടാക്കാം. ഇലയിലുള്ള ഒരു പീസ് എടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഇതളുകളും ഇലകളും ഒക്കെ റെഡിയായി. ഇതിനല്ല കളറ് ഇതെടുത്തതാണ്. ഇത് പുല്ലിൻ്റെ കതിരാണ്, അത് വേണമെങ്കിൽ വെച്ചെടുത്താൽ മതി. ഇത് സീനികയുടെ വിത്ത്, അത് പൂവിൻ്റെ നടുവിൽ വെക്കാനുള്ളതാണ്. ഇനി ഒരു കമ്പെടുത്തിട്ട് ആ വിത്ത്
കമ്പിൽ നന്നായി കെട്ടും, കെട്ടി കൊടുക്കുക. നല്ല ടൈറ്റ് ചെയ്ത് കെട്ടണേ. കമ്പായാലും ഈർക്കലായാലും മതി. ഞാൻ എടുത്തിട്ടുള്ളത് മോളുടെ കമ്പാണ്. നന്നായി കെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് ഓരോരോ ഇതളുകളായിട്ട് അതിൽ വെച്ചിട്ട് നന്നായി കെട്ടിക്കൊടുക്കുക. ഇനി ഇതിൻ്റെ നൂലിൽ നമുക്ക് കുറച്ച് ഫെവിക്കോൾ തേച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ എടുത്തു വെച്ച പുല്ലിൻ്റെ കതിരില്ലേ, അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്രീൻ ടാപ്പ് കൊണ്ട് ചുറ്റി കൊടുക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഈ പുല്ലിൻ്റെ കതിരില്ലേ, അത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയിട്ട് കളർ ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ലോണം വെയിലത്തിട്ട് ഉണക്കണം. ഇനി ലീഫും കൂടി വെച്ചാൽ നമ്മുടെ ഫ്ലവർ റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് കുറേ കാലം അതിങ്ങനെ കേടാവാതിരിക്കും. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.